ഗുഡ് മോർണിംഗ് രവി വർമ്മ വന്നിരുന്നു തമ്പുരാൻ ഇല്ല എന്താ ഡോക്ടർ രവി വർമ്മയുടെ വണ്ടി പുറത്ത് കിടക്കുന്നു രാത്രി ആരെങ്കിലും വന്നിരുന്നു ഉവ്വ് ഒരു പെൺകുട്ടിയും മറ്റൊരാളും വന്നിരുന്നു പെൺകുട്ടിയോ ആ ഒരു ലക്ഷ്മി ലക്ഷ്മിയോ അതെ എവിടെയുണ്ട് മോളിലുണ്ട് വരൂ ലക്ഷ്മി കുട്ടിയുടെ ബ്രദർ എവിടെ പുറത്തേക്ക് ഇറങ്ങി ഇപ്പോ വരും ആ പുറത്ത് കിടക്കുന്ന വെളുത്ത മരുതിവൻ നിങ്ങൾ വന്ന വണ്ടിയാണോ അതെ ഐ ആം ഡോക്ടർ വിജയൻ കുട്ടിയുടെ ബ്രദറാണ് ഹലോ ഞാൻ കുട്ടിയോട് ചോദിക്കായിരുന്നു ആ വെള്ള മരുതി നിങ്ങളുടെയാണോ എന്ന് അതെ എന്താ ഡോക്ടർ നല്ല അപ്പോഴ്സറി എവിടെയാ ചെയ്തത് അത് കോയമ്പത്തൂർ ആ അതാ ഇത്ര ബ്യൂട്ടിഫുൾ ആയത് എന്നാ ഞാൻ പിന്നെ വരാം കുട്ടി വെച്ചെടുത്തോളൂ കുറച്ച് തുണികളൊക്കെ വാങ്ങിച്ചു ഒന്ന് കുളിച്ചോളൂ ലക്ഷ്മി എന്താ പറ്റി ഡോക്ടർ വിജയൻ ഞാൻ ഈ പേര് എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ട് കാണും ചിലപ്പോൾ വലിയ ഡോക്ടർ ആയിരിക്കും ഹലോ രവിവർമ്മയല്ലേ കിളി പറന്നു പോയോ ആ കിളി പറന്നു പോയോ പറയൂ ഡോക്ടർ വിജയൻ ആണോ ആ അതേടോ ലക്ഷ്മി ചാടി പോയോ ഉവ്വ തനിക്ക് എങ്ങനെ അറിയാം ഇവിടെ ഒന്ന് ചേക്കേറിട്ടുണ്ട് എവിടെ ആ ഈ ആശുപത്രിയിൽ ഓ മൈ ഗോഡ് പുറത്തു വിടരുത് ഞാനിതാ വരുന്നു ശിവേട്ടാ ആളെ എനിക്ക് ഇപ്പൊ ഓർമ്മ വന്നു രവിയേട്ടന്റെ ഫ്രണ്ട് ആണ് അയാൾ ആര് ഡോക്ടർ വിജയൻ ഇയാളുടെ നഴ്സുമാർ എനിക്ക് ഇഞ്ചക്ഷൻ തന്നോണ്ടിരുന്നത് ഹോസ്പിറ്റലിന്റെ പേര് ഞാൻ ഓർമ്മിക്കുന്നു ബി ആർ ഹോസ്പിറ്റൽ അതെ രവിവർമ്മയുടെ കൂടെയുള്ള ആ പെണ്ണും ഒരു ഡോക്ടർ വിജയനെ പറ്റി പറഞ്ഞു പേഷ്യന്റ് എവിടെ സിസ്റ്റർ അകത്തുണ്ടല്ലോ ഡോക്ടർ ഓ യൂസ്ലെസ് എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന ഒരു ചേട്ടൻ കല്യാണപ്രായമായ സഹോദരി രോഗിയായ അമ്മ ഈ ഡീറ്റെയിൽസ് മാത്രം വെച്ച് ഒരുത്തനെ എവിടെ എങ്ങനെ തേടിപ്പിടിക്കാനാണ് കുട്ടി നാടേതാണ് വീടേതാണ് മേൽവിലാസം എന്താണ് ഒന്നും അറിഞ്ഞുകൂടാ അല്ല ഇനി തേടിപ്പിടിച്ചാൽ തന്നെ കുറച്ച് രൂപയ്ക്ക് വേണ്ടി ലക്ഷ്മി മോളെ പോലുള്ള ഒരാളുടെ സ്നേഹം ഇത്രയും ക്രൂരമായി നിഷേധിച്ച ഒരുത്തനെ കിട്ടിയിട്ടെന്ത് കാര്യം അത് വേണ്ട ഇത്രയൊക്കെ ആയിട്ടും ഇപ്പോഴും അവനെ ഇഷ്ടപ്പെടുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല എനിക്ക് വിഷ്ണുവിനെ വെറുക്കാൻ കഴിയുന്നില്ല സാധ്യത തീരെയില്ലെങ്കിലും അവനെ തപ്പിപ്പിടിച്ചു തന്നെ ഇരിക്കട്ടെ അതുവരെ നമ്മൾ എങ്ങോട്ട് പോകും ശിവേട്ടന്റെ വീട്ടിലേക്ക് വരട്ടെ അത് വേണ്ട മോളെ ഞാൻ പരവുള്ളിറങ്ങി ഒളിവിലാണ് വീട് സേഫ് അല്ല ജാനുമ്മയുടെ വീട് അതെവിടെയാണ് മോക്കറിയോ അറിയാം എനിക്കറിയാം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ പിന്നെന്താ ഒന്നും മിണ്ടാത്തത് സാർ അത്യാവശ്യം എന്ന് പറഞ്ഞ ആളയച്ചപ്പോ വീണ്ടും ഇത് തന്നെയാണ് കേസെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല അറിഞ്ഞിരുന്നെങ്കിൽ നീ വരുമായിരുന്നില്ല ഇല്ലേ എനിക്കത് പറയാൻ യോഗ്യതയില്ല എന്നാലും ഒരു പെൺകുട്ടിയോട് കാണിക്കുന്ന ക്രൂരതയ്ക്ക് ഒരു ലിമിറ്റ് ഇല്ല സാർ ഇതൊരു മാതിരി ചെപ്പും പന്നും കളിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ട് കെട്ടുക എന്ന് പറഞ്ഞാൽ ഓഹോ നിനക്ക് എന്താണ് അവളുടെ സെന്റിമെന്റ്സ് വന്നു തുടങ്ങിയത് ഏതായാലും താൻ ഇതുവരെ എന്നോട് സഹകരിച്ചു ഒരു തവണ കൂടി എന്നെ സഹായിക്കണം എങ്ങനെ എങ്ങനെയും ആരാണ് ഈ പുതിയ വില്ലൻ എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ് അത് ആളാകണമെന്ന് അറിയില്ല ആരാണെങ്കിലും അവൻ റിസീവ്ഡ് ആളായിരിക്കും കാണിച്ച വക്രതകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറഞ്ഞ് രസിക്കുന്നതാണല്ലോ സാറിന്റെയും റിസീവറുടെയൊക്കെ ഒരു രീതി പെണ്ണിനെ കൈ കിട്ടിയപ്പോൾ ഒരു വിജയെ പോലെ സാർ വിളിച്ചു പറഞ്ഞു എന്റെ കൈ കിട്ടിയിട്ടുണ്ട് വിഷ്ണു എന്റെ ആളാണെന്നൊക്കെ അതുപോലെ തിരിച്ചു എന്ന് പ്രതീക്ഷിച്ചൂടെ ആ ഞാൻ പ്രതീക്ഷിക്കുന്നു തൽക്കാലം അവനാണല്ലോ ജയിച്ചത് വേറൊരു പോസിബിലിറ്റിയും കൂടെ ഉണ്ട് സാർ അയാൾ ജയിച്ചില്ലെങ്കിലോ അതെങ്ങനെ പെണ്ണ് അവിടെ എത്തിയില്ലെങ്കിൽ ഞാനൊരു സാധ്യതയാണ് പറഞ്ഞത് ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു അസറ്റാണ് ലക്ഷ്മി സാറിന്റെ കയ്യിൽ നിന്ന് അവളെ തട്ടിയെടുത്തവൻ ഒട്ടും കുറഞ്ഞ പുള്ളിയായിരിക്കില്ല ഒരു നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ഇനി അവളെ കൊട്ടാരത്തിൽ കൊണ്ടു കൊടുക്കുമെന്നുള്ളതിന് എന്താ ഉറപ്പ് ഉറപ്പൊന്നുമില്ല കഥയുടെ ഒരു പോക്ക് കണ്ടിട്ട് അതിനാ പോസിബിലിറ്റി ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ സാർ നിഷേധിക്കരുത് കാര്യങ്ങൾ ഇത്രത്തോളം കുഴഞ്ഞുപോയ സ്ഥിതിക്ക് ഇനി അഥവാ
ലക്ഷ്മി കൊട്ടാരത്തിലുണ്ടെങ്കിൽ തന്നെ ഞാൻ ആരാണെന്ന് കൊട്ടാരത്തിലുള്ളവരെല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് വീണ്ടും ഒരു തട്ടിയെടുപ്പ് പഴയ പോലെ എളുപ്പമല്ല. തന്നെയുമല്ല, കൈയും വീശി കാത്തിരിക്കാൻ റിസീവർ അത്ര മണ്ടനൊന്നുമല്ല. ഓഹോ, പോയത് പോട്ടെന്ന് വയ്ക്കാൻ ഈസി അല്ല. സാറിന് വേണ്ടത് പെണ്ണാണ്, റിസീവർക്ക് വേണ്ടത് അയാൾ അമക്കിയ 10-25 ലക്ഷം രൂപ എന്നുള്ള രക്ഷപ്പെടലാണ്. കൂടെ എക്സ്ട്രാ അല്പം നക്കാപ്പിച്ചേ. പെണ്ണിനെ സാറെടുത്തോ, തെറ്റില്ലാത്തൊരു തുക അയക്കും കൂടെ, ഒരു കോംപ്രമൈസ്. വേറെ വഴിയില്ല സാർ. 1-2 ദിവസത്തിനകം എനിക്ക് ജയിലിലേക്ക് തിരിച്ചു പോകണം. ലക്ഷ്മിയെ രക്ഷിക്കാൻ വേണ്ടിയാ ഞാൻ ഈ സാഹസത്തിനൊക്കെ മുതിർന്നത്. പക്ഷെ ഇവിടെ എത്തിയില്ലല്ലോ. ഞാനിവിടുന്ന് പോയാൽ കുട്ടിയെ കൊണ്ട് ജാനുവും എന്ത് ചെയ്യും? കുട്ടി മേജരാവാൻ ഇനി അധികം നാളില്ലല്ലോ. ഏറിയ 2 മാസം, അതുവരെ ആരും അറിയാതെ ഇവിടെ കഴിയാം. മേജരായി പിന്നെ ഒരിത്തിനും പേടിക്കണ്ടല്ലോ. അത് ശരി ജാനുവമ്മേ, 2 മാസം അവളെ ഒളിപ്പിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ ഒരിക്കലും ഒളിപ്പിക്കാൻ കഴിയാത്ത ഒന്ന് വളർന്നു വരുന്നുണ്ടല്ലോ. അയ്യോ പതുക്കെ മോള് കേക്കണ്ട. എന്താ മോനെ? ഞാനും ജാനുമ്മയും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. നമുക്ക് അവളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാ. അറിയാതെ പറ്റിപ്പോയൊരു അബദ്ധം, അതിനുവേണ്ടി ഒരു ജന്മം തുലക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് അതങ്ങ് ഇല്ലാതാക്കിയാലോ? അയ്യോ മോനെ, അത് ജാനുമ്മ എങ്ങനെങ്കിലും അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. കുഞ്ഞെ, ഒരു 1.5 മാസം കൂടി എന്നെ ഇവിടെ താമസിപ്പിച്ചുകൊണ്ട്. അത് കഴിഞ്ഞ് കൊട്ടാരത്തിൽ ചെന്നാലും നാട്ടുകാരെ അറിയില്ലേ മോളെ? എല്ലാരും അറിഞ്ഞോട്ടെ. കുഞ്ഞെ, കുഞ്ഞിനൊരു വിവാഹ ജീവിതം വേണ്ട. എനിക്കെന്റെ വിവാഹ ജീവിതം വേണ്ട, എനിക്കെന്റെ കുഞ്ഞു മതി. മോളെ, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഞങ്ങൾ ഈ പറയുന്നത്? എനിക്കൊന്നും കേൾക്കണ്ട. ഇനി ഇത് എന്നോട് പറഞ്ഞ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവും. ഒരുപാട് നാടകങ്ങൾ കളിച്ച ശേഷമാണ് കൊട്ടാരത്തിൽ നിന്ന് ഞാൻ ലക്ഷ്മി അടിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ വേറൊരു നാടകക്കാരനെ റിസീവ് സാർ അയച്ചിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ രണ്ടാളും കൂടി തമ്മിലടിച്ച് ആ കുട്ടിയുടെ ജീവിതം നശിക്കുന്നതിനേക്കാൾ നല്ലത് അവൾ ആ നാടകക്കാരൻ്റെ കൂടെ എവിടെയെങ്കിലും പുറത്തോട്ട് സാറുമാരെ. സന്മാർഗം ഉപദേശിക്കാനല്ല നിന്നെ വിളിച്ചു വരുത്തിയത്. കള്ളു കുടിച്ചോ വയറ്റി കിടക്കണം. നീ പറഞ്ഞിട്ടില്ലടാ ഞങ്ങൾ കോംപ്രമൈസ് ആയത്. മറ്റവൻ ഇങ്ങനെ പിന്നീന്ന് കുത്തുവന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല എൻ്റെ പൊന്ന് തമ്പുരാനെ. ഒരു കാലത്തവും വിശ്വസ്തനായിരുന്നു, അതേ വിശ്വസ്തത അവൻ ആ പെണ്ണിനോടും ഉണ്ടായിപ്പോയി. അവിടെയാണ് നമുക്ക് അക്കടി പറ്റിയത്. തമ്പുരാനെയും വേണ്ട എന്നെയും വേണ്ടെന്ന് അവൾ അവനോട് കരഞ്ഞു പറഞ്ഞു കാണും. അല്ലെ, അവളുടെ സമ്മതത്തോടെയാണെങ്കിൽ കൊട്ടാരത്തിന് പുറത്ത് അവൾക്ക് പരിചയക്കാരായി മറ്റാരെങ്കിലും ഉണ്ടോ? പരിചയക്കാരെന്ന് പറയുമ്പോ ഉണ്ടല്ലോ. ആരാണത്? അവള് സ്നേഹിക്കുകയും അവളെ സ്നേഹിക്കുകയും ചെയ്ത ഒരാളുണ്ട്, ജാനുമ്മ. വിഷ്ണു, എനിക്കൊന്നേ പറയാനുള്ളൂ, അവൾ എവിടെയായിരുന്നാലും കൊള്ളാം. ബാക്കി പറയണ്ട സാർ, മനസ്സിലായി. ആ നിധി കൈക്കലാക്കി നിങ്ങൾക്ക് പങ്കുവെക്കണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞാൻ ഏറ്റു. Why are you so sentimental? Sentimental? ഞാനോ? ഞാൻ ഓക്കെയാണ്.